നമ്മളൊരു RC കാർ വാങ്ങിയിട്ടുണ്ട്. നേരെ എൻ്റെ വീഡിയോ കിടക്കാം. അപ്പോൾ നമുക്ക് ഈ RC കാർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ഇതിൻ്റെ പെട്ടി കാണുന്നത്. ഞങ്ങൾക്കിത് തുറന്ന് നോക്കാം. അപ്പം ഇതാണ് നമ്മളെ RC കാർ. ഇതിൻ്റെ ഇപ്പോൾ ഇതാ കുറച്ച് ചാർജറും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ ഒരു വെള്ളം നിറക്കാനൊരു കുപ്പി ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ചുള്ള സംഗതിയൊക്കെ ഉണ്ട് ഈ RC കാറിന്. ഇതാണ് നമ്മളെ RC കാർ. ഇതിൻ്റെ റിമോട്ടാണ് ഗൈസ്. ഇതാണ് നമ്മളെ റിമോട്ട്. ഈ റിമോട്ടിന് നമ്മൾ വേറെ ഒരു പ്രത്യേകിച്ച് ബാറ്ററി വാങ്ങിയാണ്. അപ്പം നമുക്ക് ഓണാക്കിയാണ്ട് ഇത് പോണ വീഡിയോ കാണാം. ഇതിൽ ബാക്കിൽ ഇതാ ഒരു സ്മോക്കിന് ഓരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഇത് പോകാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.